ಪೌರತ್ವ ತಿದ್ದುಪಡಿ ಕಾಯ್ದೆ ವಿರುದ್ಧ ಎಲ್ಡಿಎಫ್ ಮಂಜೇಶ್ವರ ಮಂಡಲ ಸಮಿತಿ ನೇತೃತ್ವದಲ್ಲಿ ಉಪ್ಪಳ ರೈಲ್ವೆ ಸ್ಟೇಷನ್ ಪರಿಸರದಿಂದ ಉಪ್ಪಳವರೆಗೆ ನೈಟ್ ಮಾರ್ಚ್ ನಡೆಯಿತು. ನೈಟ್ ಮಾರ್ಚ್ ಸಿಪಿಐಎಂ ಜಿಲ್ಲಾ ಕಾರ್ಯಕಾರಿಣಿ ಸದಸ್ಯ ಕಾಮ್ರೇಡ್ ವಿವಿ ರಮೇಶನ್ ಉದ್ಘಾಟಿಸಿದರು. ಎಲ್ಡಿಎಫ್ ಮಂಜೇಶ್ವರ ಮಂಡಲ ಸಮಿತಿ ಕನ್ವೀನರ್ ಕೆಆರ್ ಜಯನಂದ ಸ್ವಾಗತಿಸಿದರು. ಎಲ್ಡಿಎಫ್ ಮಂಜೇಶ್ವರ ಮಂಡಲ ಸಮಿತಿ ಚೇರ್ಮನ್ ರಾಮಕೃಷ್ಣ ಕಡಂಬಾರ್ ಅಧ್ಯಕ್ಷತೆ ವಹಿಸಿದ್ದರು. ಸಂಘಟಕರಾದ ಬೇಬಿ ಬಾಲಕೃಷ್ಣನ್, ಸಿಎ ಜುಬೈರ್, ಜಯರಾಮ ಬಲ್ಲಂಗುಡೆಲ್, ರಜಾಕ್ ಚಿಪ್ಪಾತ್, ಅಜಿತ್ ಎಂಸಿ, ಮೊಹಮ್ಮದ್ ಕೈಕಂಬ, ಹಮೀದ್ ಕೋಸ್ಮೋಸ್ ಎಂಬಿಯವರು ಮಾತನಾಡಿದರು. പ്രിയപ്പെട്ടവരെ, ഹിന്ദുസ്ഥാൻ എന്നെഴുതിയത് മഹാനായ ഇക്ബാലാണ്. ഞാൻ അതൊന്നും വിശദീകരിക്കേണ്ട ആവശ്യമില്ല. ഈ രാജ്യത്തിന് മുസൽമാനും ഹിന്ദുവും പാർസിയും എല്ലാം നൽകിയ സംഭാവനകൾ ഏറെ വലുതാണ്. അങ്ങനെയാണ് ഇന്ത്യ സ്വാതന്ത്ര്യം നേടിയത്. ആ സ്വാതന്ത്ര്യ ഇന്ത്യയിൽ ഇന്ന് RSS 100 വർഷം പൂർത്തിയാക്കാൻ പോകുമ്പോൾ RSSന്റെ മനുസ്മൃതി നടപ്പിലാക്കാനും ഇന്ത്യയുടെ ഭരണഘടന തള്ളാനും ശ്രമിക്കുന്ന ഭരണകൂടത്തിന് ഈ രാജ്യത്തിനകത്ത് സ്ഥാനമുണ്ടാകില്ല എന്ന് ഈ വരാനിരിക്കുന്ന 18ാമത് ലോകസഭാ തെരഞ്ഞെടുപ്പ് ഈ രാജ്യത്തിനകത്ത് വിധി എഴുതാൻ വേണ്ടി പോവുകയാണ്. നരേന്ദ്രമോദിയുടെ 10 വർഷം ഈ രാജ്യത്തിന് ദുരിതം മാത്രമാണ് സമ്മാനിച്ചിട്ടുള്ളത്. ദുരിതം മാത്രമാണ് സമ്മാനിച്ചത്. ആ ഭരണകൂടം ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് ഭിന്നിപ്പിച്ച് ഭരിക്കുക എന്നതാണ്. എന്നാൽ ഇവിടുത്തെ കോൺഗ്രസ് BJPക്ക് വിടുപണി ചെയ്യുകയാണ്. പൗരത്വ ബില്ലുമായി ബന്ധപ്പെട്ട് ഇത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിനെ കുറിച്ച് കോൺഗ്രസിന്റെ അധ്യക്ഷൻ ഗാഗലയോട് ചോദിച്ചപ്പോൾ, അതുപോലെ സംഘടനാ സെക്രട്ടറി KC വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാരോട് ഈ രാജ്യത്തെ പത്രമാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പഠിക്കട്ടെ എന്നാണ് അവർ പറയുന്നത്. പഠിച്ചിട്ട് ഇന്നേ വരെ ഒരഭിപ്രായം പറയാൻ കഴിയാതെ ചടികുത്തിയ നാട്ടയായിട്ട് ഈ രാജ്യത്തെ കോൺഗ്രസ് മാറിയിരിക്കുകയാണ്. പാർലമെന്റിനകത്ത് ഇത് പാസ്സാക്കാൻ നിയമം വരുമ്പോൾ, അത് ചർച്ചക്കെടുക്കുമ്പോൾ കാസർഗോഡിന്റെ MP ഉൾപ്പെടെയുള്ള കേരളത്തിന് പോയ UDFന്റെ MPമാർ ഈ രാജ്യത്തെ ജനങ്ങളുടെ കൂടെയാണോ അതോ RSSന്റെ കൂടെയാണോ നിന്നത് എന്ന് നമ്മൾ കണ്ടതാണ്. കോൺഗ്രസ് എന്നാൽ RSS ആണ്. RSSും BJPയും കോൺഗ്രസും എല്ലാം ഒരു നാണയത്തിന്റെ ഇരുവശങ്ങളാണ് എന്ന് നമുക്കറിയാം. ഞാൻ വിശദീകരിക്കുന്നില്ല. സഖാക്കൾക്കെല്ലാം ഇപ്പോൾ നോമ്പുകാലമാണ്. ഇവിടെ പങ്കെടുക്കുന്ന ബഹുഭൂരിപക്ഷം സഖാക്കൾക്കും പള്ളിയിലൊക്കെ പോകേണ്ടതുണ്ട്. ദീർഘമായ ഒരു സംസാരത്തിന് മുതിരുന്നില്ല. ഇന്ന് നമുക്കറിയാം കാസർഗോഡ് 2017 ഉണ്ടായ റിയാസ് മൗലവി വധമുണ്ടല്ലോ. ആ വധവുമായി ബന്ധപ്പെട്ട് ഇന്ന് കോടതി വിധി വന്നു. ആ കോടതി വിധി വന്നപ്പോൾ ഇവിടുത്തെ ലീഗുകാരൻ സോഷ്യൽ മീഡിയ ഉപയോഗിച്ചുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരായിട്ടുള്ള ദുർപ്രചരണം നടത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, നിർഭാഗ്യകരമായ വിധിയാണ് വന്നിട്ടുള്ളത്. ഇത് നിർഭാഗ്യകരമായ വിധിയാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. മാദ്രസയിൽ കയറിയിട്ട് റിയാസ് മൗലവിയെ വെട്ടിയ ആ കൊലയാളികൾ കഴിഞ്ഞ 7 വർഷമായിട്ട് കാരാഗൃഹത്തിൽ കിടക്കുകയാണ്. ഒരു ദിവസം പോലും അവർക്ക് പരോളോ അതുപോലെ തന്നെ അവർക്ക് ജാമ്യമോ കിട്ടിയിട്ടില്ല. ഇടതുപക്ഷം ഭരിക്കുന്നതുകൊണ്ടാണ് അത്. പക്ഷേ ഇന്ന് ആ കോടതിയിൽ വിധി വന്നപ്പോൾ ഞങ്ങൾ സംശയിക്കുന്നു, ഇവിടത്തെ കോടതികളിൽ ന്യായാധിപന്മാരിൽ പോലും RSSന്റെ പ്രേരം കൂടിയിട്ടുണ്ടോ എന്ന് ഞങ്ങളിപ്പോ സംശയിക്കുകയാണ്. ഒരു സംശയവും വേണ്ട. ഈ വിധിക്കെതിരായിട്ട് കേരള സർക്കാരും അതുപോലെ തന്നെ രാജ്യത്തെ ജനങ്ങളും അപ്പീൽ പോകും. ഈ കോടതിയിൽ നിന്ന് നിങ്ങളെ വെറുതെ വിട്ടാലും ജനകീയ കോടതിയിൽ വർഗീയവാദികളെ വെറുതെ വിടാൻ ഈ കേരളം അനുവദിക്കില്ല എന്നതാണ് കേരളത്തിന്റെ ചരിത്രം. ആ ചരിത്രം ഇവിടെ ആവർത്തിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് വരാനിരിക്കുന്ന പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ഇന്നലെ ജീവിച്ചതുപോലെ നാളെ ജീവിക്കുവാൻ, ഈ രാജ്യം മുന്നോട്ട് നയിക്കാൻ ഇടതുപക്ഷം രാജ്യത്തിനകത്ത് നിർണായക ശക്തിയായി മാറുകയാണ്. നിങ്ങൾക്കറിയാമല്ലോ ബിൽക്കി ബാനു കേസ്. ആ ബിൽക്കി ബാനു കേസിൽ പ്രതികളെ ജയിലിൽ നിന്ന് വിടുമ്പോൾ ആ പ്രതികളെ പൂച്ചെണ്ട് നൽകി സ്വീകരിച്ചവരാണ് കേന്ദ്രമന്ത്രിമാർ. എന്നാൽ ആ പ്രതികൾ നാട്ടിൽ നിൽക്കേണ്ടവരല്ല. അവരുടെ സ്ഥാനം കാരാഗൃഹത്തിൽ ജയിലിൽ തന്നെ ആയിരിക്കണം എന്ന് തീരുമാനിച്ചത് CPIM ആണ്.
CPIM ആണ് മിൽക്കി ബാനു കേസിലെ പ്രതികളെ സുപ്രീം കോടതിയിൽ പോയിട്ട് വീണ്ടും ജയിലിലടച്ചത് എന്ന് നമുക്കറിയാം. മണിപ്പൂരിലെത്തിയത് ആരാണ്? അവിടെ ദുരിതം അനുഭവിക്കുമ്പോൾ അവിടെ പ്രധാനമന്ത്രി ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയില്ല. എന്നാൽ മണിപ്പൂരിലെ ദുരിതം അനുഭവിക്കുന്ന ന്യൂനപക്ഷ വിഭാഗത്തെ സംരക്ഷിക്കാൻ ഓടിയെത്തിയത് ഇടതുപക്ഷമാണ്, ഇടതുപക്ഷത്തിലെ MP-മാരാണ്. അങ്ങനെ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെട്ട ഒരു ಧ್ವನಿ ಮೀಡಿಯಾ, ನಿಮ್ಮ ಧ್ವನಿಗೆ ನಮ್ಮ ಧ್ವನಿ.